ഹായ് ഫ്രണ്ട്സ്, ഡ്രസ് ഋഷി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ് ടു തുല്യത സോഷ്യോളജിയാണ്. അതിന് രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യന്, ജനസംഖ്യാശാസ്ത്രം നിർവചിക്കുക. ഔപചാരിക ജനസംഖ്യാശാസ്ത്രവും സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എഴുതുക. അതിന് ആൻസർ, ജനസംഖ്യയെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനമാണ് ജനസംഖ്യാശാസ്ത്രം. ഔപചാരിക ജനസംഖ്യാശാസ്ത്രം, സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഔപചാരിക ജനസംഖ്യാശാസ്ത്രം ജനനം, മരണം, കുടിയേറ്റം, വിവാഹം, വിവാഹമോചനം തുടങ്ങിയ കാര്യങ്ങളുടെ ഗണിതശാസ്ത്രപരമായ പഠനമാണിത്. എന്നാൽ സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ തലങ്ങൾക്കാണ് സാമൂഹ്യ ജനസംഖ്യാശാസ്ത്രം ഊന്നൽ നൽകുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യന്, സെൻസസിനെ കുറിച്ച് ഒരു ലഘു വിവരണം എഴുതുക. ജനസംഖ്യാശാസ്ത്രപരമായ എല്ലാ പഠനങ്ങളുടെയും അടിസ്ഥാനം സെൻസസ്, സർവേ തുടങ്ങിയ, അതായത് എണ്ണമെടുപ്പ് പ്രക്രിയകളാണ്. ഒരു പ്രത്യേക പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ ചിട്ടയോടെ ശേഖരിക്കുന്ന ഇതിന് ഈ പ്രക്രിയകൾ സഹായിക്കുന്നു. ദേശരാഷ്ട്രങ്ങളുടെ സാമൂഹ്യ സ്ഥിതി വിവര കണക്കുകൾ ശേഖരിക്കുന്ന സമ്പ്രദായം പണ്ടുകാലം മുതൽക്ക് തന്നെ നിലനിന്നിരുന്നു. എന്നാൽ ഈ സമ്പ്രദായത്തിന് ആധുനിക രൂപം കൈവന്നത് 18-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തോടെയാണ്. 1790-ലെ അമേരിക്കൻ സെൻസസ് ആണ് ലോകത്തെ ആദ്യത്തെ സെൻസസ്. 1862-72 കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ സെൻസസ് ആരംഭിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവൺമെൻറ്റാണ് ഇതിന് തുടക്കം കുറിച്ചത്. 1881-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത്. ഇതിനുശേഷം ഓരോ 10 വർഷം കൂടുന്തോറും സെൻസസ് എടുക്കുന്ന സമ്പ്രദായം നിലവിൽ വന്നു. സ്വതന്ത്ര ഇന്ത്യ ഈ സമ്പ്രദായം തുടരുകയും 1951 മുതൽ 7 ദശവർഷം സെൻസസുകൾ നടത്തുകയും ചെയ്തു. 2011-ലെ സെൻസസാണ് ഏറ്റവും ഒടുവിൽ നടന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് ഇന്ത്യയുടേതാണ്. അതായത് ഉയർന്ന ജനസംഖ്യയുള്ള ചൈന കൃത്യമായി സെൻസസ് നടത്താറില്ല. അതിനാൽ ഇന്ത്യയുടേതാണ് ഏറ്റവും വലിയ സെൻസസ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യന്, ജനസംഖ്യാ വർധനവിനെ കുറിച്ചുള്ള മാൽത്യൂസിയൻ സിദ്ധാന്തത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുവാനുള്ള കാരണങ്ങളേവ? ജനന നിരക്ക് ഗണ്യമായി കുറഞ്ഞു. ജന നിയന്ത്രണ മാർഗങ്ങളുടെ വ്യാപകമായ ഉപയോഗം. പകർച്ചവ്യാധികൾ നിയന്ത്രിക്കപ്പെട്ടു. വൈദ്യശാസ്ത്ര രംഗത്തെ പുരോഗതിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് പുരോഗതിയുണ്ടായി. സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റം. നാലാമത്തെ ക്വസ്റ്റ്യന്, പ്രതിരോധാത്മക നിയന്ത്രണങ്ങൾ, സ്വാഭാവിക നിയന്ത്രണങ്ങൾ എന്നിവ വിശദീകരിച്ചത് ആര്? ഇവ എന്തെന്ന് വിശദീകരിക്കുക. ഇവ വിശദീകരിച്ചത് തോമസ് റോബർട്ട് മാൽത്തസ് ആണ്. പിന്നെ പ്രതിരോധാത്മക നിയന്ത്രണങ്ങൾ എന്ന് പറഞ്ഞാൽ വിവാഹം വൈകിപ്പിക്കൽ, ബ്രഹ്മചര്യം തുടങ്ങിയ പ്രതിരോധാത്മക നിയന്ത്രണങ്ങളിൽ പെടുന്നു. ഗുണാത്മക നിയന്ത്രണങ്ങൾ എന്ന് പറഞ്ഞാൽ യുദ്ധം, ക്ഷാമം, രോഗങ്ങൾ, പട്ടിണി തുടങ്ങിയ ഗുണാത്മക നിയന്ത്രണങ്ങളാണ്. ജനസംഖ്യാ വർധനവ് കുറയ്ക്കാനുള്ള ശേഷി മനുഷ്യവർഗത്തിന് വളരെ പരിമിതമായി മാത്രമേ ഉള്ളൂ. അതിനാൽ ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കാൻ ഗുണാത്മക നിയന്ത്രണങ്ങൾ അത്യന്താപേക്ഷികമാണെന്ന് മാൽത്തസ് വിശ്വസിച്ചു. 5-ാമത്തെ ക്വസ്റ്റ്യന്, ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം വിശദീകരിക്കുക. ജനസംഖ്യാശാസ്ത്രത്തിലെ മറ്റൊരു പ്രധാന സിദ്ധാന്തമാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തം. ജനസംഖ്യാ വളർച്ച സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ട ഒന്നാണ് എന്ന് ഈ സിദ്ധാന്തം വാദിക്കുന്നു. ഓരോ സമൂഹം ജനസംഖ്യാ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക വികസന മാതൃകയാണ് പിന്തുടരുന്നതെന്നും ഈ സിദ്ധാന്തം ചൂണ്ടിക്കാട്ടുന്നു. ജനസംഖ്യാ വളർച്ച പ്രധാനമായും 3 ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ജനസംഖ്യാ വളർച്ച 1, അല്പവികസിതവും സാങ്കേതിക പിന്നോക്കാവസ്ഥയിലുള്ള സമൂഹം.
അതായത് പറ്റ വികസനമില്ലാത്ത തീരെ വികസനമില്ലാത്ത സമൂഹം. ഉയർന്ന ജനനനിരക്കും മരണനിരക്കും ഉണ്ടായിരിക്കും അവിടെ. പിന്നെ കുറഞ്ഞ ജനസംഖ്യ വളർച്ച നിരക്കായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. കാരണം മരണനിരക്ക് കൂടുതലാണല്ലോ, ജനനിരക്ക് കുറവാണ്. പിന്നെ രണ്ടാമത്തെ വികസ്വര രാജ്യങ്ങളുടെ പരിവർത്തനാത്മക ഘട്ടം. പിന്നെ സാങ്കേതിക വിദ്യയിൽ പുരോഗതി പ്രാപിക്കാൻ തുടങ്ങിയ സമൂഹം. ഉയർന്ന ജനനനിരക്കും താഴ്ന്ന മരണനിരക്കുമായിരിക്കും അവിടെ. ഉയർന്ന ജനസംഖ്യ വളർച്ചാ നിരക്കായിരിക്കും അവിടെ. അവിടെയാണ് ജനസംഖ്യ വിസ്ഫോടനമൊക്കെ ഉണ്ടാവുക. പിന്നെ വികസിത സമൂഹത്വം. വികസിത വ്യവസായവൽകൃത സമൂഹം. താഴ്ന്ന ജനനനിരക്കും മരണനിരക്കും, താഴ്ന്ന ജനസംഖ്യ വളർച്ചാ നിരക്ക്. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ജനസംഖ്യാ പരിവർത്തന സിദ്ധാന്തത്തിൽ പറയണത്, ജനസംഖ്യ വളർച്ച ഉണ്ടാവുന്നത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യന്, ജനന നിരക്ക് എന്നാൽ എന്ത്? ഒരു പ്രത്യേക പ്രദേശത്തെ ഒരു നിശ്ചിത കാലയളവിൽ ജീവനോടെ ജനിക്കുന്ന ശിശുക്കളുടെ മൊത്തം എണ്ണത്തെ ആ പ്രദേശത്തെ മൊത്തം ജനസംഖ്യയെ 1000 ഹരിക്കുമ്പോൾ കിട്ടുന്ന ജനസംഖ്യയാണ് ജനന നിരക്ക്. അതായത് ഒരു വർഷത്തിൽ ജനസംഖ്യയിലെ ഓരോ 1000 ജീവനോടെ ജനിക്കുന്ന കുട്ടികളുടെ എണ്ണത്തെയാണ് ജനന നിരക്ക് എന്ന് പറയുന്നത്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യന്, ആയുർദൈർഘ്യം എന്നാൽ എന്ത്? ഒരു ശരാശരി മനുഷ്യൻ ജീവിച്ചിരിക്കുമെന്ന് കരുതപ്പെടുന്ന ആകെ വർഷമാണ് ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യന്, സ്ത്രീ പുരുഷാനുപാതം സ്ത്രീകൾക്ക് അനുകൂലമാകുവാനുള്ള കാരണങ്ങൾ വിമർശനാത്മകമായി പരിശോധിക്കുക. അതിന് കാരണം പെൺകുട്ടികൾക്ക് ശൈശവത്തിൽ ആൺകുട്ടികളെ അപേക്ഷിച്ച് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. പിന്നെ മിക്ക സമൂഹങ്ങളിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നത് സ്ത്രീകളാണ്. 9-ാമത്തെ ക്വസ്റ്റ്യന്, ഇന്ത്യയുടെ ഭാവി വികസനത്തിൽ ജനസംഖ്യാ ലാഭവിഹിതത്തിന് എന്ത് പ്രാധാന്യമാണുള്ളത്? വിശകലനം ചെയ്യുക. ജോലി ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത പ്രായഘടനയിലുള്ളവരെ അപേക്ഷിച്ച് ജോലി ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരുടെ പ്രായഘടനയിൽ ഉള്ളവരുടെ എണ്ണം കൂടുതലാകുന്നതിനെയാണ് ജനസംഖ്യാ ലാഭവിഹിതം എന്ന് പറയുന്നത്. ഇത് പ്രായഘടന മാറുമ്പോൾ ഉണ്ടാകുന്ന നേട്ടമായി ചൂണ്ടിക്കാണിക്കാം. എന്നാൽ ഈ നേട്ടം താൽക്കാലികമാണ്. ജോലി ചെയ്യുന്ന പ്രായ വിഭാഗത്തിൽപ്പെട്ട വലിയൊരു വിഭാഗം ജനങ്ങൾ ക്രമേണ ജോലി ചെയ്യാൻ കഴിയാത്ത വൃദ്ധജനങ്ങളായി മാറുന്നതാണ് ഇതിന് കാരണം. 10-ാമത്തെ ക്വസ്റ്റ്യന്, ജനസംഖ്യാ പിരമിഡുകൾ പരിശോധിച്ച് കേരളത്തിൻ്റെയും ഉത്തർപ്രദേശിൻ്റെയും 2026 ജനസംഖ്യാ ലാഭവിഹിതത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുക. ഇതിൽ തന്നത് ഇത് ഉത്തർപ്രദേശിൻ്റെ ആണ്. ഉത്തർപ്രദേശ് അതായത് ജനസംഖ്യാ ലാഭവിഹിതം ഉണ്ടാവല് 16 മുതൽ 60 വരെ അല്ലേ. അപ്പോൾ ഇവിടെ മുതൽ ഈ 15 ഇവിടുന്ന് മുതൽ 60 വരെ. അത് ഫീമെയിലിൻ്റെ ആണിത്, ഇത് മെയിലിൻ്റെ ആണ് ഇത്. ഇനി നമുക്ക് കേരളത്തിൻ്റെ നോക്കാം. കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ 15 to 60 ഇവിടെ. അപ്പോൾ ഇത് ഫീമെയിൽ, ഇത് മെയിലുമാണ്. അപ്പോൾ ഇതിൽ നല്ല കൂടുതലാണ്, കേരളത്തിൻ്റെ ലാഭവിഹിതം കൂടുതലാണ്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യന്, ഇന്ത്യയിലെ സ്ത്രീ പുരുഷാനുപാതത്തിലുള്ള താഴ്ചയ്ക്കുള്ള കാരണങ്ങൾ ഏവാ? അതിൻ്റെ കാരണങ്ങൾ, ആരോഗ്യപരമായ കാരണങ്ങൾ, പ്രസവത്തോടെയുള്ള സ്ത്രീകളുടെ മരണം, പോഷകാഹാരക്കുറവ്, വൈദ്യസഹായത്തിൻ്റെ ലഭ്യത കുറവ്, ഗതാഗത സൗകര്യമില്ലായ്മ, പെൺകുട്ടികളോടുള്ള മനോഭാവത്തിലെ വ്യത്യാസം, പെൺകുട്ടികൾ സമൂഹത്തിൽ ശാപവും ബാധ്യതയുമായി കാണുന്നു, ശൈശവകാലത്തെ കടുത്ത അവഗണന, പെൺഭ്രൂണഹത്യ, സ്ത്രീധനം. ഇതൊക്കെയാണ് സ്ത്രീകളുടെ അനുപാതം കുറയാനുള്ള കാരണം. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യന്, സാക്ഷരതയുടെ പ്രയോജനങ്ങൾ ഒരു രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ഏവാ? മാറ്റങ്ങൾ, ശാക്തീകരണം വളർത്തുന്നു, തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള അവബോധം കൂട്ടുന്നു, ആരോഗ്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നു,
സമൂഹത്തിൻ്റെ സാംസ്കാരിക സാമ്പത്തിക ക്ഷേമത്തിനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നു, അതായത് അതിൻ്റെ ഭാഗമാവുന്നു. ഇനി 13-ാമത്തെ ക്വസ്റ്റ്യന്, നഗര ജനസംഖ്യ വർധനവിന് കാരണങ്ങൾ ഏവ? വികസന പ്രക്രിയകളെ, കാർഷിക ഗ്രാമീണ ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ, സാമ്പത്തിക സാമൂഹിക മാറ്റങ്ങൾ, വ്യാവസായിക നാഗരിക ജീവിത രീതിയിലുണ്ടായ മാറ്റം, മെച്ചപ്പെട്ട സൗകര്യം, കാർഷികേതര മേഖലയിലുള്ള വളർച്ച, ബഹുജന മാധ്യമങ്ങളും ടി വി ചാനലുകളും നഗരജീവിതത്തെ ആകർഷണീയമായി ചിത്രീകരിക്കുന്നു, നഗരജീവിത ശൈലി ഉപഭോഗ സംസ്കാരത്തിനുള്ള ആകർഷണീയത, പിന്നെ നഗരത്തിലെ അപരിചിതത്വം പലരെയും നഗരങ്ങളിലേക്ക് ആകർഷിക്കുന്നു, ഉപഭോക്തൃ സംസ്കാരത്തിലുള്ള അഭിനിവേശം, മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ, ഇതൊക്കെയാണ് നഗരങ്ങളിലേക്ക് ഓരോരുത്തർ പോകാനുള്ള കാരണങ്ങൾ. 14-ാമത്തെ ക്വസ്റ്റ്യന്, ഇന്ത്യയുടെ ജനസംഖ്യാ നയം ചുരുക്കി വിശദീകരിക്കുക. ജനസംഖ്യാ പ്രശ്നം വളരെ നേരത്തെ തന്നെ ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. അതിനാൽ 1952 തന്നെ ഒരു ജനസംഖ്യാ നയം പ്രഖ്യാപിച്ച ആദ്യ രാജ്യം ഒരുപക്ഷെ ഇന്ത്യ ആയിരിക്കും. കുടുംബാസൂത്രണ പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ജനസംഖ്യാ നയമാണ് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇതിനായി ഒരു കേന്ദ്ര കുടുംബാസൂത്രണ ബോർഡും കുടുംബാസൂത്രണ വകുപ്പും സ്ഥാപിച്ചു. പഞ്ചവത്സര പദ്ധതികൾ കുടുംബാസൂത്രണത്തിന് അർഹമായ പരിഗണനയേകി. ഇന്ത്യയുടെ ജനസംഖ്യാ നയം ദേശീയ കുടുംബാസൂത്രണ പരിപാടി അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തിയ ഒന്നായിരുന്നു. അതിൻ്റെ ലക്ഷ്യങ്ങൾ സമൂഹത്തിന് അഭിലഷണീയമായ രീതിയിൽ ജനസംഖ്യാ വളർച്ചയുടെ നിരക്കിനെയും മാതൃകയെയും സ്വാധീനിക്കുക, പിന്നെ ജനന നിയന്ത്രണ മാർഗങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ജനസംഖ്യാ വളർച്ചയുടെ നിരക്ക് കുറച്ചു കൊണ്ടുവരിക, പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുക, ജനസംഖ്യാ പ്രശ്നങ്ങളെക്കുറിച്ചും ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ജനങ്ങളിൽ അവബോധം വളർത്തിയെടുക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യങ്ങൾ.